ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 10-ാം സ്കന്ധം 6-ാം അധ്യായം. പൂതനാമോക്ഷം. ശ്രീശുകൻ പറഞ്ഞു, പൊളിയാകാശൗരി ചൊന്നത് എന്നോർത്തുൽപാദശങ്കിയായി വഴി നീളെ ശ്രീഹരിയെ പ്രാർത്ഥിച്ചാൻ നന്ദഗോപരും. കംസൻ കൽപ്പിക്കയാൽ ഘോര ബാലഘാതിനി പൂതന ശിശുഹത്യയുമായി സഞ്ചരിച്ചാൾ ഗ്രാമവ്രജാതിയിൽ. രക്ഷോഘ്നം ഭഗവന്നാമകീർത്തന ശ്രവണാദികളില്ലാത്ത ദിക്കിൽ വാഴുന്ന യാതുധാനികളും സദാ. അന്നൊരിക്കൽ ഖേചരിയാം കാമരൂപിണി പൂതന മായാസുന്ദരിയായി ചെന്നാൾ നന്ദഗോപഗൃഹത്തിലും. തടിച്ചവാർ കൊങ്ക നിതംബഭാരവും നേർപ്പിച്ചരക്കെട്ടിളകുന്ന തോടയാൽ മിന്നും മുടിക്കെട്ടണി മുല്ലമാലയും പൂഞ്ചേലയും സുസ്മിത ചാരുനോട്ടവും പൂണ്ടുള്ളൊരമ്മോഹനരൂപയെ സമീക്ഷിച്ചുള്ള ഗോപാങ്കനമാർ നിനച്ചുപോയി സ്വകാന്തനെ കാൺമതിനബ്ജഹസ്തയായണഞ്ഞ സാക്ഷാൽ രമ എന്നു സാമ്പ്രതം. ശിശുക്കളെ തേടി നടന്നു നന്ദഗോകുലത്തിലും വന്നളവ പിശാചിക ആഗൂഢതേജസ്വി ഖലാരി ഭസ്മസംവൃതാഗ്നി പോൽ വാഴ്വതു കണ്ടു മെത്തമേൽ. ബാലഗ്നിയാണെന്നഥ പാർത്തു കണ്ടു കണ്ണടച്ച വിശ്വാത്മകനാം അനന്തനെ അണച്ചു സുപ്താഹിയെ രജ്ജുവായി ധരിച്ചൊരാൾ കണക്ക് അംഗതലത്തിലഖല. ഉറയ്ക്കകം ചേർന്ന കൃപാണമെന്ന പോൽ ബഹിർമൃദുത്വം തകുമസുതീക്ഷ്ണയെ തടുത്തതേയില്ല തദീയ കാന്തിയാൽ വിമുഗ്ധരാം രോഹിണിയോ യശോദയോ. കുഞ്ഞിൻ്റെ ആ വായ്മലരിൽ കൊടും വിഷസ്തനത്തയദുഷ്ടയണച്ച വേളയിൽ കരങ്ങളാൽ ഞെക്കിയമർത്തിരുഷ്ടനായി കുടിച്ചു തൽപ്രാണസമേതം അശിശു. മർമ്മം പിളർക്കും രുചയാൽ വിടൂ വിടൂ സഹിക്കവയ്യെന്നു തുറിച്ച കണ്ണൊടും നിലത്തു കൈകാൽകളടിച്ചു വേർത്തമെയ്യൊടും കരഞ്ഞാർത്തിതു ഖിന്നയാമവൾ. ആ ഘോരനാദത്തിൽ വിറച്ചു ഭൂമിയും ഗ്രഹങ്ങളും വാനവും അദ്രിപംക്തിയും മുഴങ്ങി ദിക്കും രസയും പതിച്ചു ഭൂമിയിൽ ജനം വജ്രനിപാത ശങ്കയാൽ. അസഹ്യനോവാൽ ഗതജീവയായി വാ പിളർന്നു വജ്രാഹതവൃത്രനെന്ന പോൽ പതിച്ചു കൈകാൽ മുടിയം പരത്തി ഭൂമിയിൽ സ്വരൂപത്തൊടുമാ നിശാചരി. ആ ദേഹപാതത്തിൽ ആറുവിളിപ്പാടകലം വരെ മരങ്ങളെല്ലാം തവിടുപൊടിയായി പരമാത്ഭുതം. കരിക്കോൽ പോൽ നീണ്ട ദംഷ്ട്ര ഗുഹ പോലുള്ള നാസിക ചെമ്പൻ ജടാഭരം കൂറ്റൻ പാറക്കെട്ടൊത്ത മാറിടം മണൽ തിട്ടൊത്ത ജഘനം കിണർ പോലുള്ള കൺകളും അണക്കെട്ടൊത്ത കൈകാലുകൾ വരണ്ട കയമെന്ന പോൽ കുക്ഷിയും പൂണ്ടൊരദ്ദേഹം കണ്ടൊരഗോപഗോപികൾ ഞെട്ടിപ്പോയി മുമ്പൊച്ചയാൽ താൻ തുലോം ചെകിടടച്ചവർ. ആ മാറിൽ നിർഭയം നീന്തും അരുമക്കുഞ്ഞിനെ ജവാത്സ സംഭ്രമം പാഞ്ഞു ചെന്നു കൈക്കൊണ്ടാരഥഗോപിമാർ. യശോദയും രോഹിണിയും ഒപ്പം ബാലന്നു നാരിമാർ പശുവിൻ പാൽ കൊണ്ടുഴിഞ്ഞും മറ്റും ചെയ്തിതു രക്ഷകൾ. ഗോമൂത്രത്തിൽ കുളിപ്പിച്ചു ചാണകപ്പൊടിയാൽ അവർ 12 അംഗത്തിലും തൊട്ടാർ തിലകം നാമപൂർവകം. ആചമിച്ചഥ ബീജന്യാസങ്ങൾ അംഗങ്ങളിൽ സ്വയം വിധി പോൽ ചെയ്തു ബാലനും അവണ്ണം ചെയ്തു ഗോപിമാർ. നിൻകാൽ അജാഖ്യൻ അണിമാൻ തവജാനു യജ്ഞനൂരുക്കൾ അച്യുതനരയ്ക്കുദരം ഹയാസ്യൻ മാർകേശവൻ ഹൃദയമീശൻ ഇനൻകളം നിൻ കൈ വിഷ്ണു നിൻമുഖം ഉരുക്രമനഗ്രമീശൻ. മുൻപിൻ വശങ്ങളഥ ചക്രഗദാധരന്മാർ കാക്കട്ട നിന്നിരുവശം മധുഹാജനന്മാർ. മേൽക്കീഴുപേന്ദ്രഗരുഡാസനർ ശംഖധാരി കോണങ്ങൾ കാത്തിടണമാഹലി ചുറ്റുപാടും. ഇന്ദ്രിയങ്ങൾ ഹൃഷീകേശൻ പ്രാണൻ നാരായണാഭിധൻ ചിത്തം ശ്വേതദ്വീപനാഥൻ യോഗേശൻ കാക്കണം മനം. കാക്കട്ടെ ബുദ്ധിയെ പൃശ്നിഗർഭൻ ആത്മാവിനെ പരൻ. ക്രീഡിക്കേ തുണ ഗോവിന്ദൻ കിടക്കേ തുണ മാധവൻ
ചരിക്കേ തുണ വൈകുണ്ഠനിരിക്കേ തുണമാപതി ഭുജിക്കേ തുണയേകേണം യജ്ഞനാം ഗ്രഹഭീകരൻ ബാലദ്രോഹികൾ കൂഷ്മാണ്ഡർ ഡാകിനി യാതുധാനികൾ ഭൂതപ്രേത പിശാചുക്കൾ യക്ഷരക്ഷോ വിനായകർ കോടരാജ് ഡാകിനി ജ്യേഷ്ഠാഭൂതന മാതൃകാദികൾ ഭ്രാന്ത അപസ്മാരമിത്യാദി ദേഹപ്രാണാദി പീഡകൾ ദുസ്വപ്നദോഷകങ്ങളും ആ വൃദ്ധ ബാലഗ്രഹങ്ങളും ഒഴിയട്ടെ ശ്രീഹരിതൻ നാമോച്ചാരണമാത്രയിൽ. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, സസ്നേഹം ഗോപിമാരേവം രക്ഷ ചെയ്തൊരു പുത്രനെ കിടത്തി മാതാവമ്മിഞ്ഞയേകിപ്പൂമെത്തമേൽത്തതാ അത്തവ്വിൽ ഗോകുലത്തിങ്കൽ നന്ദാദ്യരും അണഞ്ഞുതേ. അപ്പൂതനാ ശരീരം കണ്ടത്ഭുതപ്പെട്ടിതേവരും അശുഭം മുൻപു താൻ കണ്ടു ചെന്നൊരാനകദുന്ദുഭി അഹോ മഹർഷിയോ യോഗിശ്രേഷ്ഠനോ തന്നെ നിശ്ചയം. പിന്നെ തദംഗമോരോന്നായി മഴുവാൽ വ്രജവാസികൾ മുറിച്ചെറിഞ്ഞു വിറകിട്ടാശു കത്തിച്ചു ദൂരവേ. കൃഷ്ണൻ ഭുജിക്കയാൽ പാപമെല്ലാം പോയുള്ളൊരത്തനു ഉയർത്തി അകിലിൻ ഗന്ധമൂലും തീപ്പുക നീളവേ. വധേച്ഛ കൊണ്ട് ആകിലും ശ്രീഹരിക്ക ബാലഘാതിനി രുധിരപ്രിയയമ്മിഞ്ഞയേകി പ്രാപിച്ചു സൽഗതി. പ്രേമപ്രകർഷമൊത്തമ്മമാരെപ്പോൽ തൽപ്രിയങ്ങളെ അപ്പരമാത്മാവിനേകുന്നോർക്ക് എന്തുവാൻ പിന്നെ ദുർലഭം. ബ്രഹ്മാതിപൂജ്യം ഭക്താന്തർവർത്തിയാം പാദധാരിനാൽ ആർതന്മെയ്യിൽ ചവിട്ടി ഫോർമുലയുണ്ടതു ചിത്പുമാൻ. ആ രാക്ഷസിക്കും വിണ്ണാളാനൊത്തെങ്കിൽ സ്നേഹപൂർവകം സ്തന്യം നൽകിയ ഗോപീ പുണ്യമെന്ത് ഓതിരണ്ടു ഞാൻ. സ്നേഹവായ്പാൽ ചുരന്നുള്ളൊരാരാർദ്ധൻ മുലയാഹരി മോക്ഷാദ്യഖിലൻ കൃഷ്ണൻ മോദപൂർവം നുകർന്നിതോ. കൃഷ്ണനെ പുത്രനെന്നോണം കണ്ടൊര ഗോപികൾക്കഹോ വീണ്ടുമുണ്ടായി വരാ നൂനം അജ്ഞാനോദ്ധിതമാം ഭവം. ചിതാധൂമത്തു മണത്തിൽ ആശ്ചര്യപ്പെട്ട നാട്ടുകാർ എന്തിതെങ്ങു നിന്നെന്നു ശങ്കിച്ചണഞ്ഞാർ നന്ദഗോകുലം. ഗോപന്മാർ അപ്പൂതനതൻ വരവും മൃത്യുവന്തഥാ കുഞ്ഞിൻ സ്വസ്തിയുമോദി കേട്ടാശ്ചര്യപ്പെട്ടു നിർഭരം. തിരിച്ചെത്തിയൊരാ നന്ദൻ പുത്രനെ സ്നേഹപൂർവകം വാരിച്ചുംപിച്ചു മൂർധാവിൽ പൂണ്ടാനാനന്ദ നിർവൃതി. അദ്ഭുതം പൂതനാമോക്ഷം കൃഷ്ണൻ തൻ ബാലലീലയും സശ്രദ്ധം കേൾക്കുവോർക്കുണ്ടാം ഭഗവത് ഭക്തി സർവഥാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 6-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.